വെൽക്കം ബാക്ക് ടു യുവർ ക്രിയേഷൻസ്. ഹോപ്പ് എല്ലാവർക്കും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് റിസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹിറ്റ് ദ ബെൽ ഐക്കൺ വിച്ച് ഇസ് നെക്സ്റ്റ് ടു ദ ചാനൽ ടൈറ്റിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഗൂഗിളിലൊക്കെ പോയിട്ട് നമ്മൾ ഫോട്ടോസ് ഒരുപാട് ഡൗൺലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുന്നത് ഇപ്പോൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അതൊരു ആവശ്യമായിരിക്കും യൂട്യൂബ് സ്കൂളിലായിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തമ്പ്നെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തമ്പ്നെയിലായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനുകളിൽ നമ്മൾ ഇപ്പോൾ ഡൗൺലോഡൊക്കെ ചെയ്ത് നമ്മൾ നേരെ തമ്പ്നെയിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ അവിടെ ആ തമ്പ്നെയിൽ ഫിറ്റ് ആവാറില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഗൂഗിളിലോട്ട് പോയി, ഗൂഗിളിൻ്റെ ഇമേജസിലോട്ട് പോയി, നമ്മൾ ഗൂഗിളിൻ്റെ ഒരു ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റെസൊല്യൂഷൻ അതിൻ്റെ ശരിക്കും ബോട്ടം ലെഫ്റ്റ് കോർണറിൽ കാണിക്കും. പക്ഷേ ആരും ഇത് ചെക്ക് ചെയ്യാറില്ല. എല്ലാവരും നേരെ അത് ഡൗൺലോഡ് ചെയ്ത് അത് നല്ലൊരു ലൊക്കേഷനിലോട്ട് സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ നേരെ എന്താ പറയുക, യൂട്യൂബ് ചാനലിലോട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് ലിങ്കിലോട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സോഷ്യൽ പ്രൊഫൈലിലോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ക്രോപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഇമേജ് അവിടെ ഫിറ്റ് ആവത്തില്ല. നമ്മുടെ പല ഇമേജിൻ്റെ പല ഭാഗങ്ങളും ക്രോപ്പിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇമേജിൽ നമുക്ക് ക്യാമറയുടെ ഒരു ഐക്കൺ കാണാൻ പറ്റും. ആ ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേസ്റ്റ് ഇമേജ് യു ആർ എൽ അല്ലെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ആൻ ഇമേജ് എന്നുള്ള ഓപ്ഷൻ കിട്ടും. പേസ്റ്റ് യു ആർ എൽ വർക്ക് ചെയ്യാറില്ല. അപ്പോൾ അപ്ലോഡ് ആൻ ഇമേജ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ചൂസ് ഫയൽ കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഇമേജ് അതിലോട്ട് അപ്ലോഡ് ചെയ്യുക. അതിലോട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗൂഗിൾ ഈ ഇമേജ് വെച്ചിട്ട് ഗൂഗിളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇമേജുകളെ സാമ്യമുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പല സൈസുകളിലും പല റെസൊല്യൂഷനിലും പല ബാക്ക്ഗ്രൗണ്ട് കളറിലും ഉള്ള പിക്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗൂഗിളിൽ നമ്മളിപ്പോൾ ഈ ഫോട്ടോ ഐക്കൺ ഉപയോഗിച്ചിട്ട് ഗൂഗിളിനെ കൊണ്ട് തന്നെ സ്ക്രീൻ ചെയ്യിപ്പിച്ച് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ആവശ്യമുള്ള സൈസുകൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ തന്നെ പല ബാക്ക്ഗ്രൗണ്ട് കളേഴ്സുള്ള ഇമേജുകളാണ് നിങ്ങൾക്ക് വേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഇമേജസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ലാർജ് അല്ലെങ്കിൽ മീഡിയം അല്ലെങ്കിൽ ഐക്കൺ സൈസ് ഇമേജസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാൻ പറ്റും. സ്ക്വയർ സൈസ് ഇമേജസ് കിട്ടും, അതുപോലെ തന്നെ മീഡിയം സൈസ് ഇമേജസ് കിട്ടും, അതുപോലെ ലാർജ് വൈഡ് സ്ക്രീൻ ടൈപ്പ് ഇമേജസ് നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ സിമിലർ ഇമേജസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ സ്ക്രൈബ്ഡ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള പിക്ചേഴ്സ് നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സാധാരണ ഫോട്ടോ സെലക്ട് ചെയ്യേണ്ടത് ഗൂഗിളിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ ഇൻഫോർമേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.